ഹലോ ഫ്രണ്ട്സ്, എച്ചാൻ്റെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വറ്റമീൻ തേങ്ങ അരച്ച് വറ്റമീൻ വെക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. അതിനൊരു 3-4 ചെറിയ വറ്റയാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. അതാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അതെന്നൊരു തേങ്ങ അരച്ചിട്ടാണ്. അതിന് ഞാൻ കുറച്ച് തേങ്ങയിൽ കുറച്ച് മുളക് പൊടിയും 2 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില, ഉള്ളി, കൊടംപുളി എന്നതെല്ലാം അരിഞ്ഞു എടുത്തിട്ടുണ്ട്. കൊടംപുളിയൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആദ്യം ചട്ടി ഒന്ന് ചൂടാക്കിയിട്ട് അല്ലെങ്കിൽ കുറച്ച് ഉലുവ ഇട്ട് പൊട്ടിക്കണം. ഉലുവ പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില, വെളുത്തുള്ളി, ചുവന്നുള്ളി അതെല്ലാം കൂടി ചേർത്ത് കരിവേപ്പിലയൊക്കെ ചേർത്ത് നന്നായിട്ട് വാടി വരുമ്പോൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് അതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ആ തേങ്ങയുടെ ഒരു പച്ച കുത്തൽ മാറുന്നവരെ നന്നായിട്ട് ഇളക്കണം. നന്നായിട്ട് ഇളക്കി അതിന് ശേഷം നമ്മൾ ആ ഒരു ഗ്ലാസ് വെള്ളവും കൂടി അതിലോട്ട് നന്നായിട്ട് ഒഴിക്കണം. ഒഴിച്ച് കഴിഞ്ഞിട്ട് മിക്സിയിലെ ജാറും കൂടി ഒന്ന് കഴുകിയിട്ട് വേണം നന്നായിട്ട് ഒഴിച്ച് അതിലെ അരപ്പും കൂടി വന്ന രീതിയിൽ നന്നായിട്ട് എടുക്കണം. അപ്പോഴേക്കും എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടല്ലോ. എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതാകുമ്പോൾ നമ്മുടെ അരപ്പ് നന്നായിട്ട് തെളിഞ്ഞ് കഴിയുമ്പോഴേക്കും ഈ നമ്മുടെ വറ്റമീൻ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള മീനാണ് വറ്റമീൻ. നല്ല പച്ച വറ്റമീൻ കിട്ടിയായിരുന്നു. പക്ഷെ കുഞ്ഞിതായിരുന്നു, എന്നാലും കുഴപ്പമില്ലായിരുന്നു, നല്ല ഇതായിരുന്നു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി എല്ലായിടത്തും എത്തുന്ന രീതിയിൽ എത്തിക്കണം. അന്നേരം എൻ്റെ മുഖം ഒന്ന് കാണിച്ചേക്കാമെന്ന് ഓർത്ത് അതാണ് ഞാൻ എൻ്റെ മുഖം ഒന്ന് കാണിച്ചത് കേട്ടോ. ആളെ ശബ്ദം മാത്രമല്ലേ നിങ്ങൾ കേട്ടിട്ടുള്ളൂ, അതുകൊണ്ട് കേട്ടോ. എന്നിട്ട് മൂടി വെച്ച് ഒരു 5-10 മിനിറ്റ് ഒന്ന് വേവിക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചിട്ടൊന്ന് വേവിക്കുക. അന്നേരം നമ്മുടെ വറ്റമീൻ നന്നായിട്ട് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല പുളിയായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.